ഹായ് ഖദീജാസ് റെസിപ്പീസ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പിയേഴ്സ് സോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കറ്റാർവാഴയുടെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 110 ഗ്രാം കറ്റാർവാഴയാണ്, ഒരു പിയേഴ്സ് സോപ്പും. അപ്പോൾ നമുക്ക് കറ്റാർവാഴയുടെ പൾപ്പ് എടുക്കുക. അതിനായിട്ട് കറ്റാർവാഴയുടെ സൈഡ് രണ്ടും ചെത്തിക്കളയാം. മുള്ളുള്ള ഭാഗം മുറിച്ച് കളയാം. എന്നിട്ട് നടുവെന്ന് പൊളിച്ചെടുക്കുക. ഇനി ആ പൾപ്പ് ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നടുവെന്ന് ആ പൾപ്പ് മൊത്തം കോരിയെടുക്കാം. പൾപ്പൊക്കെ നമുക്ക് ടീസ്പൂൺ കൊണ്ട് നമുക്ക് ഫുള്ളും അടർത്തിയെടുക്കുക. ഇത് നല്ല സോപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഈസിയാണ് ഉണ്ടാക്കാൻ. സ്കിന്നിനൊക്കെ നല്ല സ്മൂത്ത് ആവാനും നല്ല വിറ്റാമിനൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. നൂറ്റി 10 ഗ്രാം പൾപ്പാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ആ പൾപ്പ്, കറ്റാർവാഴ പൾപ്പ് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മളെടുത്ത് വെച്ചിരുന്ന സോപ്പ് ഉണ്ടല്ലോ, ആ സോപ്പ് പിയേഴ്സ് സോപ്പ് കട്ട് ചെയ്തെടുക്കുക. ഒരു പിയേഴ്സ് സോപ്പാണ് ഞാൻ എടുത്തേക്കണത്. 110 ഗ്രാം കറ്റാർവാഴക്ക് ഒരു പിയേഴ്സ് സോപ്പാണ് എടുത്തേക്കണത്. അത് കട്ട് ചെയ്തെടുക്കുക, ചെറുതാക്കി കട്ട് ചെയ്യുക. ഇത് നമ്മൾ കട്ട് ചെയ്ത പിയേഴ്സ് സോപ്പ് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കാം. അടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ സോപ്പിൻ്റെ പാത്രം വെച്ച് ഉരുക്കിയെടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പം നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറ്റാർവാഴയുടെ ജ്യൂസ് 110 ഗ്രാം കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് അടപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി അത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെറുതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ 2 തുളസിയുടെ ഇല അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. തുളസിയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തുളസി നല്ലതാണല്ലോ സ്കിന്നിന്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണ് സോപ്പ് ഉണ്ടാക്കാൻ എടുക്കുന്നത് അതിലേക്ക് ഒഴിച്ച് ഉറക്കാൻ വയ്ക്കാം. 4 മണിക്കൂർ നമ്മൾ പുറത്ത് വെക്കണമെങ്കിൽ 4 മണിക്കൂർ വെക്കാം. ഫ്രീസറിൽ വെക്കണമെങ്കിൽ 2 മണിക്കൂർ. അപ്പോൾ ഇതൊക്കെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് വിടിച്ചിടാം. നല്ല റെസിപ്പിയാണ്, നല്ല സോപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ഖദീജാസ് റെസിപ്പീസ്.